ചാലക്കുടിയിൽ നാട്ടുകാർക്ക് ഏറെ കൗതുകം സൃഷ്ടിച്ചാണ് കാട്ടിലെ അതിഥി എത്തിയത്. വെള്ളിക്കുളങ്ങര വനത്തിൽ നിന്നെത്തിയതെന്ന് കരുതുന്ന മ്ലാവാണ് നാട്ടുകാർക്ക് കൗതുകവും ഉദ്യോഗവും സൃഷ്ടിച്ചത്. നഗരത്തിലെത്തി പല സ്ഥലങ്ങളിലായി മ്ലാവ് കറങ്ങി നടക്കുകയായിരുന്നു. തുടക്കത്തിൽ BSNL ഓഫീസിന് സമീപവും ഊക്കൻസ് ഗോഡൌണിന് സമീപവും തുടർന്ന് SH സ്കൂൾ കോമ്പൗണ്ടിലും മ്ലാവ് എത്തി. DFO N മായ വനംവകുപ്പ് പരിയാരം റേഞ്ച് ഓഫീസർ, തൃശൂർ എലിഫന്റ് സ്ക്വാഡിലെ ഡോക്ടർ ഗിരിദാസ് എന്നിവരുടെ നേതൃത്വത്തിൽ സംഘമെത്തി മ്ലാവിനെ പിടികൂടുന്നതിനുള്ള ശ്രമം ആരംഭിച്ചു. പലവട്ടം സ്ഥലങ്ങൾ മാറി മാറി ഉദ്യോഗസ്ഥരെ മുഴുവൻ മ്ലാവ് കബളിപ്പിച്ചു. മയക്കുവെടിവെച്ച് പിടികൂടി മ്ലാവിനെ കാട്ടിലെത്തിക്കാനായിരുന്നു ശ്രമം. ആദ്യവട്ടത്തെ വെടിയിൽ കീഴടങ്ങാൻ കാടിന്റെ കരുത്ത് തയ്യാറായിരുന്നില്ല. രണ്ടാം വട്ട മയക്കുവെടിയിലാണ് ഒടുവിൽ കീഴടങ്ങിയത്. കുതിരയോടാനുള്ള ശ്രമവും ഇതിനിടയിൽ നടത്തി നോക്കി. ഏകദേശം 3 വയസ്സാണ് മ്ലാവിന്റെ പ്രായം. പിടികൂടിയ മ്ലാവിനെ റെസ്ക്യൂ സെല്ലിൽ കൊണ്ടുപോയതിനു ശേഷം പിന്നീട് കാട്ടിൽ വിടുമെന്ന് DFO പറഞ്ഞു. വനത്തിലെ കടുത്ത വരൾച്ചയാവും മൃഗങ്ങൾ നാട്ടിലിറങ്ങാൻ കാരണമെന്നാണ് നിഗമനം. 13ഓളം വനപാലകരും അഗ്നിശമന സേനാ വിഭാഗവും രാവിലെ മുതൽ ഇതിനെ പിടികൂടുന്നതിനുള്ള തീവ്ര ശ്രമത്തിലായിരുന്നു. രണ്ട് കയ്യോ രണ്ട് കൂട്ടി പിടിച്ചിട്ട് കയ്യിൽ അങ്ങനെ ഒന്ന് ഉള്ളി കൂടെ പുറത്തിട്ടിട്ട് അത് പോരാ. മറ്റേ തോമസേട്ടാ കൈ തോമസേട്ടാ ചേട്ടാ അതിനെ വല കൊണ്ടൊന്ന് വലയിലേക്ക് അതിന് കേട്ട് കുറഞ്ഞ കൂലി നിങ്ങൾ എന്ന് അടങ്ങേണ്ട ബൈജു അത് ഊരി കെട്ടെ. ഇത് പൊട്ടിയാൽ ഇത് പൊട്ടിയാ ആ തുണി കൊണ്ടത് മുഖം കെട്ടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നനഞ്ഞു തന്നെയുണ്ട്. ഈ കയറുന്ന തലയത് വലിയ നമ്മുടെ വളക്കൈനാ മുറുക്കി പിടിച്ചോ. മലാടിന്ന് കൂട്ടി പിടിച്ചേ. അതെ വണ്ടി കയറ്റുണ്ടോ ഒരാൾ പിടിച്ച് ഇവിടെ പിടിച്ചേ. ഇവിടെ വിട്ടോ. 25 വർഷത്തെ സ്വർണ്ണാഭരണ നിർമ്മാണ പരിചയ സമ്പത്തുമായി ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിലും മികവുറ്റ സേവനവുമായി ആര്യ ജ്വല്ലറി ചാലക്കുടി. 100% BIS 916 ഹോൾമാർക്കറ്റ് സ്വർണ്ണാഭരണങ്ങളും എല്ലാത്തരം വെള്ളി ആഭരണങ്ങളും ലഭിക്കുന്ന ആഭരണ നിർമ്മാതാക്കളുടെ ജ്വല്ലറി. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളും ന്യൂജൻ ഫാഷൻ ഓർണമെന്റ്സ്, സിംഗപ്പൂർ ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സ് ഞങ്ങളുടെ പണിശാലയിൽ നിർമ്മിച്ചു നൽകുന്നു. ആര്യ ജ്വല്ലറി, ജ്വല്ലറി വാർക്ക്, വെളയാനിക്കാരൻ ബിൽഡിംഗ്, മെയിൻ റോഡ്, ചാലക്കുടി.